ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന ചില നടിമാർ ഇന്ന് എവിടെയാണ്? അവർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്പർ 20 മദ്രാസ് മേൽ, അഭിമന്യു എന്നീ സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി മാറിയ അഭിനേത്രിയാണ് സുചിത്ര. സിദ്ദീഖ്, മുകേഷ്, ജഗദീഷ് എന്നിവരുടെ നായികയായിട്ടാണ് സുചിത്ര ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. നിരവധി ആരാധകരും സുചിത്രയ്ക്കുണ്ടായിരുന്നു. 1990കളിൽ ബാലതാരമായിട്ടാണ് സുചിത്ര സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് മലയാളത്തിലും തമിഴിലും മുൻനിര നായികയായി തിളങ്ങി. 1999 വിവാഹം കഴിഞ്ഞതോടെ സുചിത്ര സിനിമാരംഗത്തോട് വിട പറഞ്ഞു. ഇന്ന് ഭർത്താവിനൊപ്പം US താമസിക്കുകയാണ് സുചിത്ര. മറ്റൊരു പഴയകാല നടിയാണ് സുനിത. കോട്ടൈമഴ എന്ന തമിഴ് സിനിമയിലൂടെയാണ് സുനിത സിനിമാരംഗത്തേക്ക് കടന്നു വരുന്നത്. ശാസ്ത്രീയമായി നൃത്തം അഭ്യസിച്ചിരുന്ന നടി കൂടിയാണ് സുനിത. നിരവധി വേദികളിൽ ഇവർ തൻ്റെ കലാപ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. 2003 പുറത്തിറങ്ങിയ ധും എന്ന ചിത്രത്തിലാണ് സുനിത അവസാനം അഭിനയിച്ചത്. ഇപ്പോൾ ഭർത്താവ് രാജന്റെ ഒപ്പം സുനിത വിദേശത്ത് താമസമാക്കിയിരിക്കുകയാണ്. തെലുങ്ക് ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് ചേക്കേറിയ നടിയാണ് മന്യ. ജോക്കർ എന്ന ദിലീപ് സിനിമയായിരുന്നു മന്യ അഭിനയിച്ച ആദ്യ മലയാള ചിത്രം. അതിനുശേഷം വൺ മാൻ ഷോ, കുഞ്ഞിക്കൂനൻ എന്നീ സിനിമകളിൽ മികച്ച വേഷത്തിൽ അഭിനയിച്ചു. 2007 സത്യ പട്ടേലിന് വിവാഹം കഴിച്ചതിന് ശേഷം മന്യ സിനിമാ രംഗത്തു നിന്നും പിൻവാങ്ങി. ഒരു കാലത്തെ സൂപ്പർ നായികയായിരുന്നു കനക. കരകാട്ടക്കാരൻ എന്ന തമിഴ് സിനിമയിലൂടെ കനക സിനിമാ രംഗത്തെത്തി. പിന്നീട് കനകയ്ക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചു. വിയറ്റ്നാം കോളനി, ഗോഡ് ഫാദർ എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തു. നരസിംഹം എന്ന ചിത്രത്തിലാണ് കനക അവസാനമായി അഭിനയിച്ചത്. അമ്മയുടെ മരണശേഷം ചെന്നൈയിലുള്ള വീട്ടിൽ കനക ഒറ്റയ്ക്കാണ് താമസം. നഗക്ഷതങ്ങൾ എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ നടിയാണ് സലീമ. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ സലീമ അഭിനയിച്ചു. പ്രശസ്ത തെലുങ്ക് നടി ഗിരിജയാണ് സലീമയുടെ മാതാവ്. 1989 പുറത്തിറങ്ങിയ മഹായാനമായിരുന്നു സലീമ അഭിനയിച്ച അവസാന ചിത്രം. സിനിമാരംഗത്തേക്ക് വീണ്ടും തിരിച്ചു വരുമെന്ന് നടി പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ അതുണ്ടായിട്ടില്ല. 1980 മൂർഖൻ എന്ന സിനിമയിലൂടെ മലയാള സിനിമാരംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് സുമലത. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. നിറക്കൂട്ട്, തൂവാരത്തുമ്പികൾ, താഴ്വാരം എന്നീ സിനിമകളിലെ അഭിനയം നടിയെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി മാറ്റി. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ അംബരീഷിനെയാണ് നടി വിവാഹം കഴിച്ചത്. വിവാഹശേഷം സുമലത അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് കാൻഡഹാർ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ വീണ്ടും അഭിനയരംഗത്തെത്തിയിരുന്നു. ഇന്ന് നടി രാഷ്ട്രീയത്തിൽ സജീവമാണ്. തൻ്റെടിയായ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്ന നടിയാണ് ആനി. മഴയെത്തും മുമ്പേ, പാർവതി പരിണയം, ആലഞ്ചേരി തമ്പ്രാക്കൾ എന്നീ ചിത്രങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നടിയാണ് ആനി. ബാലചന്ദ്ര മേനോന്റെ അമ്മയാണ് സത്യം എന്ന സിനിമയിലൂടെയാണ് ആനി സിനിമാ രംഗത്തെത്തുന്നത്. ഷാജി കൈലാസിന് വിവാഹം കഴിച്ച ആനി ഹിന്ദുമതം സ്വീകരിച്ചു. ഇപ്പോൾ ടെലിവിഷൻ രംഗത്ത് സജീവമാണ് താരം. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരമാണ് കാവേരി. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ വളരെ മികച്ച അഭിനയം കാഴ്ചവെച്ച നടിയാണ് കാവേരി. തെലുങ്ക് സിനിമാ സംവിധായകൻ സൂര്യകിരണുമായി പ്രണയത്തിലായിരുന്നു കാവേരി. ഇവർ വിവാഹിതരായെങ്കിലും ഇപ്പോൾ വിവാഹമോചിതരാണ്. താരം ഇപ്പോൾ അഭിനയരംഗത്ത് സജീവമല്ല. പൈലറ്റ് എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തെത്തിയ കലാകാരിയാണ് ജ്യോതിർമയി. ഭവനം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ജ്യോതിർമയിക്ക് ലഭിച്ചിരുന്നു. മീശമാധവൻ, പട്ടാളം എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടി ഇന്ന് സിനിമാ രംഗത്ത് സജീവമല്ല. സംവിധായകൻ അമൽ നീരവിനെയാണ് ജ്യോതിർമയി വിവാഹം കഴിച്ചത്. തമിഴിൽ നിന്നും മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് മോഹിനി. ഒരു കാലത്ത് ദിലീപിന്റെ ഭാഗ്യ നായിക കൂടിയായിരുന്നു മോഹിനി. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിക്കുവാനുള്ള ഭാഗ്യം മോഹിനിക്ക് ലഭിച്ചു. വിവാഹശേഷം അഭിനയരംഗത്തോട് വിട പറഞ്ഞ മോഹിനി ഇന്ന് ക്രിസ്തുമതം സ്വീകരിച്ചിരിക്കുന്നു. ഒരു സുവിശേഷ പ്രാസംഗികയാണ് ഇന്ന് മോഹിനി. ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന പ്രേക്ഷകരുടെ ഇഷ്ടനടികളുടെ സിനിമാരംഗത്തു നിന്നുമുള്ള പിന്മാറ്റത്തെയും അവരുടെ ഇന്നത്തെ അവസ്ഥയെയും കുറിച്ചുള്ള വിഷയത്തിൽ നിങ്ങൾക്കും പ്രതികരിക്കാം. പ്രതികരണങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.